കൂട്ടുകാരന്റെ സ്വഭാവം എന്താ? അയാൾ സങ്കടത്തിൽ മാത്രമല്ല, നമ്മുടെ കൂട്ടുകാരൻ ഒരു വിപത്തിലേക്ക് ചെന്ന് വീഴാൻ പോകും. അയാൾ ഒരു കുഴിയിൽ വന്ന് വീഴാൻ പോവാ, നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു ആത്മാർത്ഥ സ്നേഹമുള്ളവനാണ് എന്ത് ചെയ്യും? അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പോവരുത്. പോയാൽ അപകടമാണ്, വാണിംഗ് കൊടുക്കുന്നു, പോകരുത്. അങ്ങനല്ലേ? ഒരു യഥാർത്ഥ കൂട്ടുകാരനാരാ? നമുക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരാള് ഒരു വലിയ ആപത്തിലേക്ക് പോകാൻ പോകുമ്പോ ആത്മാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ ആ കൂട്ടുകാരൻ പറയുന്നത് ഇത് ചെയ്യരുത്, ഇനി അഥവാ നിനക്ക് പറ്റിപ്പോയാൽ ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് സ്നേഹത്തോടെ ശാസിക്കുന്നവനാണ് യഥാർത്ഥ കൂട്ടുകാർ. ആണല്ലോ, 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 ആണോ അല്ലേ? ഇതെന്താ ഒരു അനക്കമില്ല? നമ്മുടെ യഥാർത്ഥ കൂട്ടുകാർ അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മളൊരു ഉപകാരം ചെയ്തു, അതിനെന്ത് ചെയ്യണം? സ്നേഹം ഉണ്ടാവണം. ഇതൊക്കെയാണ് ഒരു യഥാർത്ഥ കൂട്ടുകാരന്റെ ലക്ഷ്യം. അള്ളാഹ് പ്രവാചകനോട് വലിയ സ്നേഹമാണ്. അതുകൊണ്ട് പ്രവാചകൻ എങ്ങാനും ഒന്ന് അള്ളാഹ് ഇഷ്ടപ്പെടാത്തത് ചെയ്യാൻ പോകുന്നു തോന്നി അള്ളാഹ് ഉടനെ ഇടപെടും, വേണ്ട നബി, വേണ്ട. ഇതൊന്നും അല്ല അവരുടെ സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനം. അള്ളാഹു നമുക്കിത് തൗഫീഖ് നൽകട്ടെ. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കലും സദസ്സിൽ ഇരിക്കുമ്പോ മക്കാ പ്രമാണികൾ പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മക്കാ പ്രമാണിമാരിക്കുമ്പോ പ്രമാണിമാര് പറഞ്ഞു, ഏ പ്രവാചകരെ, അങ്ങയുടെ കൂടെ എപ്പോഴും ഇരിക്കുന്നത് പാവങ്ങളാണ്, പാവപ്പെട്ട, വസ്ത്രം കീറി മുറിഞ്ഞ, ഒന്നും തിന്നാനില്ലാത്ത കുറെ സാധുക്കളാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. അതുകൊണ്ട് മക്കാ പ്രമാണിമാരായ ഞങ്ങളുടെ അടുക്കൽ, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കാൻ പറ്റൂല. ഈ പാവപ്പെട്ടവന്റെ കൂടെ, അധകൃതരുടെ കൂടെ, അവർണരുടെ കൂടെ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല. അപ്പൊ ഈ ബിലാലിനെ പോലെ, അമ്മാറിനെ പോലെ, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിനെ പോലെ കറുകറുത്ത അടിമകളായ പാവങ്ങളെ മാറ്റി നിർത്തിയാൽ ഞങ്ങൾ ഇസ്ലാമിലേക്ക് വരാം എന്ന് അവരൊരു ഡിമാൻഡ് വെച്ചു. പ്രവാചകൻ അവരുമായിട്ട് ചർച്ച എടുത്തു. അപ്പൊ അല്ലാണ്ട് റസൂലിന് തോന്നി ശരിയാണല്ലോ. കാരണം പ്രവാചകന്റെ മനസ്സിലെ ചിന്ത എന്താ? ബിലാലിനെയും ഉമ്മക്കുത്തൂമിനെ ഒക്കെ അല്പനേരം മാറ്റി നിർത്തിയാലും ഇവർ ഇസ്ലാമിലോട്ട് വരുമല്ലോ, അതിലൂടെ അവരുടെ അനുയായികളും ഇസ്ലാമിലേക്ക് വരുമല്ലോ, അതുകൊണ്ട് ഇവരെ ഒന്ന് മാറ്റി നിർത്തിയാൽ എന്താണ് എന്ന് പ്രവാചകന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായി. ആ ചിന്തയിൽ പ്രവാചകൻ ഇരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമ്മു മക്കുത്തൂം റളിയല്ലാഹുവിനെ കണ്ണു കാണില്ല, അന്ധനായ സഹാബിയാണ്, കാഴ്ചയില്ല. അദ്ദേഹം പ്രവാചകന്റെ ഇരിക്കുന്നതിന്റെ മുമ്പിലെത്തി അല്ലാഹുവിന്റെ റസൂലിനോട് സലാം പറഞ്ഞു. റസൂലുള്ള നോക്കുമ്പോ ആരെയാണോ മാറ്റി നിർത്തണം എന്ന് ഇവർ ആവശ്യപ്പെടുന്നത് അതേ വർഗത്തിൽപ്പെട്ട പാവപ്പെട്ടവനായ, ദളിതനായ, അടിമയായ, കറുത്തവനായ, അന്ധനായ അബ്ദുല്ലാഹി ഉമ്മു മക്തൂം തന്റെ മുമ്പിൽ വന്ന് സലാം പറയുക. അല്ലാഹുവിന്റെ റസൂല് പെട്ടെന്ന് സലാം മടക്കിയില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം വല്ലാതെ ഒന്ന് ചുളിഞ്ഞുപോയി. ഉമ്മു മക്തൂം ഇപ്പോഴെന്തിനായി സദസ്സിലേക്ക് വന്നത്? റസൂലുള്ളാഹിയുടെ മനസ്സ് മുഖമൊന്ന് ചുളിഞ്ഞു. കാരണം എന്താ? മക്കാ പ്രമാണിമാരിരിക്കാൻ ആ സമയത്ത് എന്തിനാണ്? ഈ ഉമ്മു മക്തൂം ഇപ്പോഴും വന്നത് എന്തിനാ? റസൂലുള്ളാഹിയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു. സാധാരണ നമുക്ക് തോന്നണമായി എന്ന് നമ്മൾ സാധാരണ പറയുമ്പോ മുഖം ഒന്ന് ചുളിയുല്ലോ, അങ്ങനെ റസൂലുള്ളാഹിയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു. ഈ പാവപ്പെട്ടവനോട് മനസ്സിൽ ഒരു വല്ലാത്ത അപകർഷതാ ബോധം, ഒരു അലോസരത ഉണ്ടായി. അള്ളാഹു എന്ത് ചെയ്തു? കൂട്ടുകാരൻ ഇടപെട്ടു. അള്ളാഹുവിനറിയാം അങ്ങനെ ഒന്നുണ്ടായാൽ അവരുടെ സ്നേഹബന്ധം തകരും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖം വല്ലാതെ ചുളിഞ്ഞുപോയി. അബ്ദുല്ലാഹി ഉമ്മു മക്തൂം എന്തിനാ ഇങ്ങനെ വന്നത്? എന്തിനാ? ആ സമയത്താണ് അള്ളാഹു ജിബ്രീലിനെ പറഞ്ഞു വിടുന്നത്. പറഞ്ഞു കൊടുക്ക് ജിബ്രീലെ, പോയി അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന തന്റെ കൂട്ടുകാരന്റെ മുഖം ചുളിഞ്ഞപ്പോ അള്ളാഹു ശാസിക്കുകയാണ്, വേണ്ട നബിയേ, അബസവത്തവല്ലാ
അങ്ങയുടെ മുഖം തുളിഞ്ഞു പോയോ നബിയേ. അങ്ങയുടെ അടുക്കലേക്ക് ഒരു അന്ധനായ സഹാബി വന്നപ്പോ, ഓ നബി എന്തിനാണ് അങ്ങ് മുഖം തുളിച്ചത്? എല്ലാ പാടില്ല നബിയേ, ഇന്നഹു തദ്കിറ, ഇതൊരു വാണിംഗാണ്, ഇനി എങ്ങാനും അങ്ങനെ ഒരിക്കൽ കൂടി മുഖം തുളിഞ്ഞാൽ ഞാനും നിങ്ങളും തമ്മിലുള്ള സുഹൃബന്ധം പൊട്ടിപ്പോകും നബിയേ. പാവപ്പെട്ടവൻ എനിക്ക് വേണ്ടപ്പെട്ടവനാണ്, ആ പാവപ്പെട്ടവൻ ഞാനുമായിട്ട് അടുത്തവനാണ്, ഏ നബിയേ ആ പാവപ്പെട്ടവനുമായുള്ള ബന്ധം എങ്ങാനും മുറിച്ചു കളഞ്ഞാൽ ഇനി എങ്ങാനും മുഖമൊന്ന് ചുളിഞ്ഞു പോയാൽ വേണ്ട നബിയേ, ഇന്നഹു തദ്കിറ, ഇനി ഇത് മേലാലാവത്തിക്കല്ലേ നബിയേ. എപ്പോഴെങ്കിലും പ്രവാചകന്റെ മനസ്സിലെങ്ങാനും അല്ലാഹു ഇഷ്ടപ്പെട്ടതല്ലാത്തതെങ്ങാനും വന്നു പോയാൽ ആ സമയത്ത് കൂട്ടുകാരൻ ഇടപെടുമായിരുന്നു? ഇത്രയേറെ ജീവിതത്തിൽ സ്നേഹബന്ധമുണ്ടായിരുന്നു അല്ലാഹും പ്രവാചകനും തമ്മിൽ. ഇങ്ങനെ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ നടന്ന പ്രവാചകന്റെ മനസ്സ് വന്നാല് കൂടെ നിന്നിരുന്ന ഒരു പാവൊരു കുടിയിലേക്ക് പോകാൻ പോയാൽ ആ സമയത്ത് പുറകിൽ നിന്ന് പിടിച്ചു വലിച്ച അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഓ ആഗ്രഹം അല്ലാഹു ചോദിക്കുന്നതിന് മുമ്പേ പൂർത്തീകരിച്ചു കൊടുക്കുമായിരുന്ന നമുക്ക് തന്നെ അറിയാമല്ലോ അല്ലാഹും പ്രവാചകനും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം എന്താ. അതുകൊണ്ട് തന്നെയല്ലേ പ്രവാചകൻ പറഞ്ഞത്, ലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ ഗൈറ റബ്ബി ലത്തഖത്തു അബാബക്കർ, അല്ലാഹു വല്ലാത്തൊരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കാൻ എനിക്ക് അനുവാദം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ എന്റെ കൂട്ടുകാരനാക്കുമായിരുന്നു. ഇല്ല, എന്റെ കൂട്ടുകാരൻ എന്റെ റബ്ബാണ്, എന്റെ റബ്ബാണ്, എന്റെ റബ്ബാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണം. മനസ്സിലേത് ആഗ്രഹമുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ ആദ്യമായിട്ട് കിബിലയായിട്ട് വെച്ചത് ബൈത്തുൽ മുഖദ്ദസാണ്. ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നെഞ്ചു തിരിച്ച് നമസ്കരിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിലെ ആഗ്രഹം എന്താ? കഅബയെ കിബിലയാക്കണം. ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൈകെട്ടി നിസ്കരിക്കുമ്പോഴും അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണുകൾ ആകാശത്തേക്കാണ്. ജിബ്രീൽ വരുന്നുണ്ടോ കഅബയെ കിബിലയാക്കാൻ ആയത്തിറങ്ങുന്നുണ്ടോ? കാരണം അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ടെന്ന് അല്ലാഹു അറിഞ്ഞാൽ മതി. അപ്പോൾ തന്നെ അല്ലാഹു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ അല്ലാഹുവിന്റെ റസൂലും അല്ലാഹു തമ്മിലുള്ള പ്രേമബന്ധം അനുരാഗബന്ധം അത്രത്തോളം ഉണ്ടായിരുന്നെങ്കിൽ സഹോദരങ്ങളെ ഇത് വെറുതെ പറയുന്നതല്ല. അതുകൊണ്ടല്ലേ ഉമർ ഖാദിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഫസഖാഹു കൽസ മഹബ്ബത്തിൻ തസിനീമാ സല്ലു അലൈഹി വസല്ലിമോ തസ്ലീമാ. ഉമർ ഖാദിറിന്റെ വാക്കാണിത്, ഫസഖാഹു കൽസ മഹബ്ബത്തിൻ തസിനീമാ, അവർ അനുരാഗത്തിന്റെ തസ്നീമിൽ നിന്ന് കോരിക്കുടിച്ചെന്ന് പറഞ്ഞാൽ അവര് പ്രേമാനുരാഗത്തിന്റെ തസ്നീം നദിയിൽ നിന്ന് അല്ലാഹു പ്രവാചകനെ കോരിക്കുടിച്ചെന്ന് ഉമർ ഖാദി പറഞ്ഞു. എന്റെ സഹോദരങ്ങളെ, ആ സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനം എന്താ? അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ തന്നെ അല്ലാഹു അത് സാധിപ്പിച്ചു കൊടുക്കലാ പതിവ്. കഅബയെ കിബിലയാക്കണമെന്ന് പ്രവാചകൻ ആഗ്രഹമാണ്. കഅബയെ കിബിലയാക്കുമെന്നുള്ള ആയത്ത് വരുന്നോ എന്നറിയാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണെപ്പോഴും ആകാശത്തേക്കാ. ഉടനെ ജിബ്രീലിനെ പറഞ്ഞു വിട്ടു, അല്ലാഹു സുബ്ഹാനഹു വ തആല, എന്റെ കൂട്ടുകാരന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കൽ എന്റെ കടമയല്ലേ? ഓ നബിയേ കുഴപ്പമില്ല, കഅബയിലേക്ക് നെഞ്ചിതിരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? മനസ്സിൽ ആഗ്രഹം വെച്ച് നടക്കണ്ട, അങ്ങക്ക് ഇഷ്ടപ്പെട്ട കഅബയിലേക്ക് നെഞ്ചിതിരിച്ചോ നബിയേ. സ്നേഹത്തിന്റെ അടുത്ത പാഠം, അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടെന്ന് അല്ലാഹു അറിഞ്ഞാ മതി. ചോദിക്കുക പോലും വേണ്ട. ചോദിക്കണോ? ചോദിക്കണോ? ചോദിക്കണ്ട, ചോദിക്കണ്ട. റസൂൽ വലിയ വലിയൊരു നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞ മനസ്സ് നമ്മളോട് ചോദിച്ചിട്ടില്ല, മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ നമ്മുടെ ഭാര്യയോടുള്ള സ്നേഹം നമുക്ക് എന്താ? നമ്മളിപ്പോ അടുത്ത ടൗണിൽ കൂടെ പോത്തങ്കോട്, ഇവിടെ അടുത്ത പോത്തങ്കോട് അല്ലേ, പോത്തങ്കോട് നമ്മൾ അതിലെ പോവാണ്. അപ്പൊ പോണ വഴിക്ക് ഇടത് ഭാഗത്ത് രാജകുമാരി ടെക്സ്റ്റൈൽസ്, അങ്ങനെ നടന്നു പോകുമ്പോ നമ്മൾ കണ്ട് രാജകുമാരി ടെക്സ്റ്റൈൽസിന്റെ ആ കണ്ണാളിച്ചില്ലില് നല്ല ഒരു ചുരിദാർ ഇട്ടിരിക്കുന്നു, ഒന്നുകിൽ അനാർക്കലി അല്ലെ പാട്ടിയാലേ
തുടങ്ങി അങ്ങ് സിക്കിം ഒരു തുടങ്ങിയതാണ് ചുരിദാറിന്റെ പേര്. പാട്ടിയാല, അനാർക്കലി, അവസാനം ഗുജറാത്ത്, കേരളം. കേരളം വരെ എത്തുമ്പോ എന്നെ വ്യക്തമാക്കാറ് ഒരു കാലേ കാണും. ചുരിദാറിന്റെ പേരാണ് അനാർക്കലി, പാട്ടിയാല, പാട്ടിന, ഗുജറാത്ത്. ഇപ്പൊ ഏറ്റവും അവസാനം കേരളം വരെ എത്തുമ്പോ ചുരിദാറിന് കേരളം എന്ന് പേരിട്ട് അതിനകത്ത് കേരളത്തിന്റെ പൂവണം പോലെ ഒരു കാലമുള്ളത്, ഒരു കാലം മറ്റേ കാലം ഫ്രീ. അപ്പൊ അങ്ങനെ വരുന്ന സാധനം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ നമ്മുടെ ഭാര്യ കൂടെ ഉണ്ട്. ഭാര്യ കണ്ണാടിച്ചില്ലിനകത്തൊരു നല്ല ചുരിദാർ കണ്ടു, അല്ലെങ്കിൽ തൊട്ടപ്പുറ ഗോൾഡ് സൂക്ക് ഉണ്ട്. ഗോൾഡ് സൂക്കില് ആ കഴുത്തില്ലാത്ത ഒരു സാധനം ഉണ്ടല്ലോ, തലിമാല കിട്ടു വെച്ചാൽ കഴുത്തില്ലാത്തൊരു ഡെമോ. ആ ഡെമോയില് നല്ല ഒരു നെക്ലേസ് കിടക്കണം ഒന്നേകാപ്പവന്റെ. നമ്മുടെ ഭാര്യ ഇങ്ങനെ നമ്മുടെ കൂടെ നടന്നു വരുന്ന സമയത്ത് ഈ പാവ അറിയാതെ ഇങ്ങനെ ഒന്ന് നോക്കി നമ്മൾ കണ്ടു തന്റെ ഭാര്യ ഈ കണ്ണാടി ചില്ലിൽ കിടക്കുന്ന ചുരിദാറോ അല്ലെങ്കിൽ നെക്ലേസോ ഇതിങ്ങനെ ഇവൾ ഒളികണ്ണിട്ട് നോക്കണത് നമ്മൾ കണ്ടു കണ്ടു എന്ന് നമ്മൾ ഭാവിച്ചില്ല. കാരണം പട്ടാരം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ നടക്കുമ്പോഴും സ്വർണ്ണക്കടയുടെ മുമ്പിൽ കൂടെയും തുണിക്കടയുടെ മുമ്പിൽ കൂടെയും പെണ്ണിനെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് കഴമക്കാർ പറയുന്നത്. കാരണം കഴുത്തിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇങ്ങനെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ട ഭാവം നടിച്ചില്ല. നമ്മളിങ്ങനെ നടന്നു വന്നു വീട്ടിൽ വന്നു, അവള് പാവം ഒന്നും പറഞ്ഞില്ല, ഭർത്താവിനോട് പറഞ്ഞില്ല. കാരണം അവക്കറിയാം ഭർത്താവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പാവപ്പെട്ട മുസ്ലിയാരാണ് ഭർത്താവ്, അദ്ദേഹത്തിന്റെ ആകെ ശമ്പളം 3000 ഗുരുവാണ്. അതുകൊണ്ട് രണ്ട് ചുരിദാർ എടുത്താ തീർന്നു പട്ടിണി. ബാക്കി 3000 രൂപ കിട്ടിയാലും രണ്ട് ചുരിദാർ എടുത്തിട്ട് ഒരു സാധനത്തിന്റെ വില എന്തോ ഒരു സാധനം. ഒരു നേരത്തെ ഡ്രസ് എടുത്താൽ തീർന്നു ഒരു മാസത്തെ ശമ്പളം. അപ്പൊ അതുകൊണ്ട് ലോകത്താകെ മാറ്റമില്ലാത്ത ഒരു രണ്ട് സാധനമുണ്ട്. ഖുർആൻ പറഞ്ഞില്ല ആ തബുദീൽ എനിക്ക് എരിമാറ്റില്ല, അല്ലാഹുടെ വചനത്തിന് മാറ്റമില്ല, മുസ്ലിം ശമ്പളത്തിന് മാറ്റമില്ല. ഇവിടെ ഒഴിച്ച് ഇവിടെ മാറിയെന്ന സലാഹുദ്ദീൻ മൗലവി എന്നിവിടുത്തെ കമ്മിറ്റിക്കാർ നല്ല കമ്മിറ്റിക്കാരാണ്, നല്ല രീതിയിൽ ശമ്പളമൊക്കെ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് കമ്മിറ്റിക്കാരെ കുറിച്ച് അതായത് നല്ല അഭിപ്രായമാണ് ഇമാമിന്. അള്ളാഹു നിലനിർത്തി തരട്ടെ, ഇനിയും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അതിനുള്ള എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നൽകി നൽകിയിരിക്കുകയാണ്. ഏതായാലും സഹോദരങ്ങളെ, അവസാനം നമ്മൾ വീട്ടിൽ പോയി, നമ്മുടെ ഭാര്യയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് നമുക്കറിയാം. പിറ്റേ പ്രാവശ്യം ഏതായാലും റമദാൻ കഴിഞ്ഞ് പെരുന്നാളൊക്കെ ആയി, ഒരു ഇമാമിന് ഏറ്റവും കൂടുതലൊക്കെ ശമ്പളമൊക്കെ മാറ്റി പെരുന്നാളിന് കുറച്ച് കൈമുടക്കൊക്കെ കിട്ടും. പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഉസ്താദിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് വാരിയിൽ പൊടിഞ്ഞു പോകും. എന്തേലും വൈരാഗ്യം ഉണ്ടെ തീർക്കണം അവിടെ. ഇനി കെട്ടിപ്പിടിക്കണേന്റെ ഇടയിൽ ഉസ്താദിനോട് എന്തേലും വൈരാഗ്യം ഉണ്ടെ കെട്ടിപ്പിടിക്കണേന്റെ ഇടയിൽ കഴുത്തിപ്പിടുത്തൊരു ഞെക്കും കൂടെ കൊടുക്കും, അറിയൂലല്ലോ ഇതിന്റെ ഇടയിൽ. അപ്പൊ ആ സമയത്ത് കൈമുടക്കൊക്കെ കൊടുക്കും ഉസ്താദിനൊരു അല്പ പൈസയും മറ്റു കാര്യങ്ങളൊക്കെ. ഒരു ഇമാമിന്റെ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഒരു പള്ളി ജീവനക്കാരന്റെ വീട്ടിൽ എന്തെങ്കിലും കാര്യം നടക്കുന്ന റമദാൻ ശേഷമാണ്, വീട് ഷീറ്റാണ് അത് മാറ്റി ഒന്ന് വാർക്കണം, ഇൻഷാല്ലാ റമദാൻ കഴിയട്ടെ എന്നേ പറയും. ഒരു കാരണം അദ്ദേഹം ഇപ്പൊ ഒരു തൊഴിലാളിക്ക് അയാൾ എന്തെങ്കിലും ചെയ്യുന്ന ഓണത്തിന് ബോണസ് കിട്ടുമ്പോഴാണ്, ബോണസ് കിട്ടട്ടെ എന്തെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ മോള് ഒരു 5 വയസ്സായ മോളുണ്ട്, ഒരു ചെറിയ സ്വർണ്ണക്കടുക്കം മേടിച്ചിടുന്നു, ഇൻഷാല്ലാ റമദാൻ കഴിയട്ടെ. കാരണം ആ സമയത്താണ് ശമ്പളം കഴിഞ്ഞ് എന്തെങ്കിലും കിട്ടുന്നത്, വീട്ടിലെ ഒരു കാര്യം നടക്കുന്നു. അപ്പൊ അന്ന് കൊണ്ടുവന്ന് മുസാഫത്തൊക്കെ ചെയ്ത് നോക്കിയപ്പോ കുറെയൊക്കെ കൊള്ളാം. ചില ബിരുദന്മാരുണ്ട് അന്ന് കൊടുക്കൂല, അവരെന്തെന്നറിയോ 100 രൂപയുടെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കും, ഫോട്ടോ സ്റ്റാറ്റ് തൊട്ട് ഉസ്താദിനും കൊടുക്കും 100 രൂപ പോക്കറ്റിലും വെക്കും. അങ്ങനെ ചില ആളുകളുണ്ട്. അപ്പോ അതൊക്കെ എണ്ണിക്കരിഞ്ഞ് കിട്ടിയത് പെരുന്നാൾ കഴിഞ്ഞപ്പോ പോയ വഴിക്ക് പോത്തങ്കോട് ഇറങ്ങി. അന്ന് ഭാര്യ നോക്കി ആ ചുരിദാറോ ഒരു നെക്ലേസോ വാങ്ങിച്ച് കയ്യിൽ വെച്ച് അങ്ങ് വീട്ടില് ചെന്ന് വിളിക്കണം, സുബൈദ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കൈയൊന്ന് നീട്ടി, കൈ നീട്ടി തുറന്നു നോക്കുമ്പോ അന്ന് താൻ കണ്ടിട്ട് പറയാതെ മനസ്സിൽ വെച്ചിരുന്ന ആ നെക്ലസ്, അത് കാണുമ്പോ ഉള്ള സന്തോഷം എന്തായിരിക്കും? അതൊന്ന് കാണുമ്പോ അത് കയ്യിൽ കിട്ടുമ്പോ, പറയാതെ ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോ അതുകൊണ്ടുള്ള ആ സന്തോഷം എന്തായിരിക്കും? ആ സ്നേഹം എന്തായിരിക്കും? തനിക്ക് ഇത്രയും ഉള്ളപ്പോഴും ഭാര്യയുടെ ആ സ്നേഹം, ആഗ്രഹം അറിഞ്ഞ് ചെയ്തു കൊടുത്ത ഭർത്താവിന്റെ സ്നേഹം, അവര് തമ്മിലുള്ള സ്നേഹം എന്തോ എത്ര നന്നായിരിക്കും. അള്ളാന്റെ റസൂലും അള്ളാഹും തമ്മിലുള്ള കൂട്ടുബന്ധം ഇതാണ്. അള്ളാഹനെ കൂട്ടുകാരനാക്കണമെന്ന് ഇത് തന്നെയാണ്. ഒരു കൂട്ടുകാരുടെ ഇടയിൽ എന്തൊക്കെ ഉണ്ടാകുമോ അതൊക്കെ അള്ളാഹും അള്ളാന്റെ റസൂലും തമ്മിൽ ഉണ്ടായി. പറയുന്നു മനസ്സിലാകുന്നുണ്ടോ? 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 അപ്പൊ നന്നായിട്ട് മനസ്സിലാക്കി, അള്ളാഹനെ കൂട്ടുകാരനാക്കാൻ വലിയ എളുപ്പമാണ്.
അള്ളാഹു അങ്ങനെയാണ്. പ്രവാചകൻ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞേക്കുമെന്ന് റസൂലുള്ളാഹിയുടെ ആഗ്രഹം എന്താ? കഅബാലയം കിബലയാക്കണം. റസൂലുള്ളാഹി ചോദിക്കുന്നതിന് മുമ്പ് അള്ളാഹു പറഞ്ഞു, ആക്കിക്കോ നബീ, എന്തിനാ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വെച്ചിരിക്കുന്നത്? അള്ളാഹുന്റെ റസൂലിന്റെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ടെന്ന് അള്ളാഹ് അറിഞ്ഞാ മതി, അപ്പോ തന്നെ അത് സാധിപ്പിച്ചോളൂ. ഇബ്രാഹിം നബിയുടെ അത്രയും സ്നേഹം അള്ളാഹ് ഉണ്ടാ? ഇബ്രാഹിം നബിയെ വിളിച്ചിരിക്കുന്നത് ഖലീൽ എന്നാണ്. ഖലീലിന്റെ അർത്ഥം കൂട്ടുകാരൻ. റസൂലുള്ളാഹിയുടെ പേരെന്താ? ഹബീബ്. ഹബീബിന്റെ അർത്ഥം കൂട്ടുകാരൻ. പക്ഷെ ഈ രണ്ടുപേരും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഇബ്രാഹിം നബി അള്ളാഹിനോട് എന്തെങ്കിലും ചോദിച്ചാൽ ഉടനെ അള്ളാഹു ഖുർആൻ ഇബ്രാഹിം നബി അല്ലാഹുവോട് ദുആ ചെയ്തു, അല്ലാഹുവേ വജഅലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, അവസാനം വരെ എന്നെ കുറിച്ച് എല്ലാവരും നല്ലതെന്ന് പറയിപ്പിക്കണേ അല്ലാഹുവേ. ഇബ്രാഹിം നബി ഇത് ചോദിച്ചപ്പോൾ അല്ലാഹു കൊടുത്തത്. റസൂലുള്ളാഹിക്ക് അങ്ങനെയല്ല, ചോദിക്കുന്നതിന് മുമ്പേ അല്ലാഹു കൊടുത്തു. അവസാനം വരെ അങ്ങയുടെ സ്മരണയെ ഞാൻ ഉയർത്തി തന്നിരിക്കുന്നു നബിയേ. ഇബ്രാഹിം നബി അള്ളാഹിനോട് ചോദിച്ചിട്ടാണ് കൊടുത്തത്. അല്ലാഹുവേ നാളെ നീ എനിക്ക് ജന്നത്തുൽ നഈം നൽകണേ അല്ലാ. ഇബ്രാഹിം നബി ദുആ ചെയ്തപ്പോഴാണ് അല്ലാഹു കൊടുത്തത്. പക്ഷേ റസൂലുള്ളയോട് അങ്ങനെയല്ല ചോദിക്കുന്നതിന് മുമ്പേ അല്ലാഹു പറഞ്ഞു, നബിയേ അങ്ങേക്ക് ഞാൻ കൗഫർ എന്ന സ്വർഗീയ നദി തന്നിരിക്കുന്നു നബിയേ. ഇതാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. ഇബ്രാഹിം നബി ചോദിച്ചാൽ കൊടുക്കും, അല്ലാഹു റസൂൽ ചോദിക്കണ്ട, ചോദിക്കുന്നതിന് മുമ്പേ അല്ലാഹു അങ്ങനെ കൊടുക്കും.